മച്ചന്മാരെ നമ്മൾ വസ്ത്രത്തെ ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ചൂണ്ട ഉടക്കിയത് റബ്ബറിലാണ്. സാരമില്ല പോട്ടെന്ന് എഴുതി വീണ്ടും ശ്രമിച്ചു. അപ്പോഴത്തേക്ക് തന്നെ സനുമച്ചനെ ചൂണ്ടയിൽ നല്ലൊരു കിടില ഒരു സാധനം അടിച്ചിട്ടുണ്ട്. സനുമച്ചനെ പിടിക്കാൻ വേണ്ടി കരയിലോട്ട് പോവുകയാണ്. വലിയ മീനായതിനെ കൊണ്ട് തന്നെ തളർത്തി മാത്രമേ കയറ്റാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചൂണ്ടയും പൊട്ടിച്ചുകൊണ്ട് ആശ അതിൻ്റെ പാട് നോക്കി പോകും. നമ്മളിന്ന് ചെയ്യിക്കുന്ന ഫുഡിൻ്റെ വീഡിയോ അല്ല, ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ്. ഫ്ലോപ്പാവുമെന്ന് കരുതി, പക്ഷേ ഫ്ലോപ്പായിട്ടില്ല. സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മൾ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അനിയൻ പയ്യൻ ചരുവം കൊണ്ട് വന്നിട്ടുണ്ട് മീൻ പിടിക്കാൻ. പക്ഷേ അതിലൊന്നും കാര്യം നടക്കണമെന്നാണ് സനുമച്ചാൻ പറയണം. മാക്സിമം തളർത്തി മാത്രമേ ആശാനെ കരയ്ക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം തളർത്തിയിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ ഡൗട്ടുണ്ട്, ഇത് പോവുമോ ഇല്ലേ എന്ന് അറിയത്തില്ല, നമുക്ക് കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അനിയൻ പയ്യൻ എന്താ ചരിവും വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊരു കാര്യമില്ല, കയറത്തില്ല. എന്നാലും കയറത്തില്ല. സനുമച്ചാൻ നല്ല വഴക്ക് കൊടുത്ത് അവനെ കരയ്ക്ക് കയറ്റി എന്നിട്ട് ആ മാക്സിമം തളർത്തി അവനെ കരയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ കൈവശത്തോട്ട് എത്തിയിട്ടുണ്ട്. ആ മച്ചാൻ തന്നെ കിണ്ടി അവനെ കരയ്ക്ക് ഇട്ടിട്ടുണ്ട്. സാധനം സെറ്റാണ്. പൊളി. മച്ചാന്മാരെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മളെ ചാനലിന് സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ശരിയെന്നാ.